നഷ്ടപ്പെട്ട എന്റെ സുഹൃത്തുക്കളൊന്ന് കൈപൊന്നിച്ച് നടക്കുക. അപ്പോ ഞാൻ മമ്മൂക്കയുടെ ഒരു ഡയലോഗ് പറയുകയാണ്. അതൊരു മതപ്രഭാഷണ രീതിയിലാണ് പറയുന്നത്. പ്രണയിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, അതിലെ വരി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൈയടിക്കാൻ, അല്ലെങ്കിൽ പോവാം. കുറച്ച് എഫക്ട് കൂടുതലുണ്ട്. ഇന്നിതാ ആനന്ദത്തിന്റെ നാളുകളാണ്, സന്തോഷത്തിന്റെ നാളുകളാണ്. അലയും തിരയും കാറ്റും കോളും സന്തോഷങ്ങളും ഒന്നിനും മീത മറ്റൊന്നൊന്നായി പരിണമിക്കുകയാണ്. പാടത്തും പീഡികത്തിന്നേലും ഇരിക്കുന്ന സമയം ഒരു പെണ്ണ് തന്റെ മുന്നിലൂടെ നടന്നുപോയാൽ അവൾ എന്നോട് ലൈന എന്ന് കരുതുന്ന ചെറുപ്പക്കാരാ ഞാനെന്ന് പറയട്ടെയോ. പെണ്ണെന്ന വർഗം അവൾ ചിരിച്ചുകൊണ്ടെടുക്കും, അവൾ കരഞ്ഞുകൊണ്ട് ചതിക്കുമെന്ന് ഒരു വടക്കം ഇരുകദാസിനെ മമ്മൂട്ടി പോലും പറഞ്ഞില്ലേ. ചീരിവരും പാമ്പിനെ നമ്പ്, ചിരിച്ചുവരും പെണ്ണിനെ നമ്പിക്കൂടാതെന്ന് ഏതോ ഒരു തമിഴ് സിനിമയിൽ തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാറായ രജനികാന്ത് പോലും പറഞ്ഞില്ലേ. ഒരു പെണ്ണ് കരഞ്ഞാൽ അതിനു കാരണം പലതാണ്, എന്നാൽ ഒരാണ് കരഞ്ഞാലോ അതിനു കാരണം ഒന്നാണ്. അത് പെണ്ണിന്റെ ചതിയാണ്, പെണ്ണിന്റെ വഞ്ചനയാണ്, പെണ്ണിന്റെ ജലതിയാണ്, പെണ്ണിന്റെ വഞ്ചനയാണ്. ഇതെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പ്രത്യേകം മനസ്സിൽ വെക്കുക. ഇതെന്തായാലും ഇവിടെ ഞാൻ വന്ന സമയം മുതൽ പാടാൻ പറയുന്ന ഞാൻ കിട്ടിയ പെണ്ണ്, ഞാൻ എന്റെ ഭാര്യയെ കുറിച്ച് പാടിയ ഒരു പാട്ടാണ്, അതും പാടാം. അപ്പോ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നെന്റെ കല്യാണം കഴിഞ്ഞ് 8 വർഷം തികയുന്ന ഒരു ദിവസം കൂടെയാണ്. അതുകൊണ്ട് ഞാൻ ഈ ഗാനം എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും. പിന്നെ ഈ ഗാനം ആവശ്യപ്പെട്ട ഷാഡോ ഗ്രൂപ്പിനും വേണ്ടിയും ഡെഡിക്കേറ്റ് ചെയ്യും. 3 കുട്ടികളായി. ഞാൻ കെട്ടിയ പെണ്ണിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവളിന്റെ സുന്ദരിയാണ്. ഞാൻ കെട്ടിയ പെണ്ണിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവളിന്റെ സുന്ദരിയാണ്. 14 രാവുദിക്കും പോലൊരു ചിരിയാനേ, പടിവാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാനേ. 14 രാവുദിക്കും പോലൊരു ചിരിയാനേ, പടിവാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാനേ. പവിഴപ്പൂവിയുള്ളോളവൾ പാവം പെണ്ണാനേ. ഞാൻ കെട്ടിയ പെണ്ണിന് തിരിച്ചന്തം കുറവാണേ, എന്നാലും അവളിന്റെ സുന്ദരിയാണ്.